ഇന്ന് നമ്മൾ കുരങ്ങനെ എങ്ങനെ വരയ്ക്കാമെന്നാണ് നോക്കുന്നത്. മങ്കി. ഓക്കെ, അപ്പോൾ കുരങ്ങനെ വരയ്ക്കാൻ വേണ്ടി ഫസ്റ്റ് നമുക്കിവിടെ ഒരു ഓവൽ ഷേപ്പ് വരയ്ക്കാം. ഓക്കെ, ഇങ്ങനൊരു ഷേപ്പ് വരച്ചു. അതിന് ശേഷം എന്ത് ചെയ്യുക, ഇതിവിടെ ജോയിൻറ്റ് ചെയ്യണ്ട കേട്ടോ. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഉണ്ട് ലൈൻസ് വരച്ചു കൊടുക്കാം. ഓക്കെ, ഈ ലൈൻസ് വരച്ചതിന് ശേഷം എന്ത് ചെയ്യാം, ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ചെറിയ സർക്കിൾ, ഇങ്ങനൊരു ചെറിയ സർക്കിൾ വരയ്ക്കാം. ഓക്കെ, ഈ ചെറിയ സർക്കിൾ വരച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഇവിടെ നമുക്ക് മൂക്ക് വരയ്ക്കാം, നോസ്. ഇനി ഈ നോസിൻ്റെ താഴേക്ക് ഒരു ലൈൻ വരയ്ക്കുക. ഇവിടെ നമുക്ക് ഇതിൻ്റെ മൗത്ത് വരയ്ക്കാം, വായ ഭാഗം. ഇനി നമുക്കിതിൻ്റെ കണ്ണിൻ്റെ ഭാഗം വരയ്ക്കുന്നുണ്ട്. അതിന് നമുക്ക് എന്ത് ചെയ്യുക, ഇങ്ങനെ വരയ്ക്കുക. പിന്നെ എന്ത് ചെയ്യുക, ഇവിടെ നിന്ന് ഇതേപോലെ തന്നെ ഇങ്ങനെ വരയ്ക്കുക. കണ്ടല്ലേ, ഇങ്ങനെ വരച്ച് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, ഇവിടെ നമുക്ക് കണ്ണ് വരച്ച് കൊടുക്കുക, രണ്ട് കണ്ണുകൾ. ഓക്കെ, പിന്നെ നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ ഇങ്ങനെ കറക്റ്റാക്കി കൊടുക്കുക. ഓക്കെ, പിന്നെന്താ വേണ്ടത്, ചെവിയുടെ ഭാഗം വേണം. ചെവി നമുക്ക് ഇവിടെ ഇങ്ങനെ ഒന്ന് കൊടുക്കുക. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഒന്നും കൂടിയും കൊടുത്തിട്ടത് വലിയ ചെവിയാക്കുക. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് ഒന്ന് കൊടുക്കുക. അതിൻ്റെ അപ്പുറത്തെ കൂടെ ഒന്നും കൂടി കൊടുത്തിട്ട് വലിയ ചെവിയാക്കുക. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ ഒരു ചെറിയൊരു സർക്കിൾ വരയ്ക്കാം. ഇനി നമുക്കിതിന് കൈ വരയ്ക്കണം അല്ലേ. കൈ വരയ്ക്കാൻ സിമ്പിളാണ്. നമ്മൾ എന്ത് ചെയ്യുക, ഇവിടുന്ന് രണ്ട് ലൈന് വരയ്ക്കുക. അതുപോലെ തന്നെ ഇവിടെ നിന്നും രണ്ട് ലൈൻസ് ഇങ്ങനെ വരയ്ക്കുക. ഓക്കെ, ഇനി രണ്ട് ലൈൻസ് വരച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഇവിടെ വിരലുകൾ വരയ്ക്കുക. അതുപോലെ തന്നെ ഇവിടെ എന്ത് ചെയ്യുക, വിരലുകൾ വരയ്ക്കുക. ഓക്കെ, അപ്പോൾ കൈകളായി അല്ലേ. ഇനി നമുക്കിതിന് കാല് വരയ്ക്കാം. കാല് വരയ്ക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ലൈൻ ഇങ്ങനെ വരയ്ക്കുക, കർവാക്കിയിട്ട് വരയ്ക്കുക. അതിൻ്റെ തൊട്ടിൽ തന്നെ ഒരു ലൈൻ കൂടി വരയ്ക്കുക. പിന്നെ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ലൈൻ വരയ്ക്കുക. പിന്നെ ഈ കാൽപാദം വരയ്ക്കുമ്പോൾ എന്ത് ചെയ്യണം, ഇവിടെ ഇങ്ങനെ കർവാക്കി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ വരയ്ക്കുക. പിന്നെ എന്ത് ചെയ്യുക, ഇവിടെ ഒരു കർവ് കൂടി വരച്ചു കൊടുക്കുക. അങ്ങനെ ഒരു കാല് വരച്ചു. ഇനി ഇപ്പുറത്തെ സൈഡിലുള്ള കാല് വരയ്ക്കണം. വരച്ചു. ഇവിടെ നിന്ന് എന്ത് ചെയ്യുക, അതേപോലെ തന്നെ ഒരു ലൈൻ കൂടി വരയ്ക്കുക. എന്നിട്ട് ഈ ലൈൻ എന്ത് ചെയ്യുക, ഇങ്ങനെ വരയ്ക്കുക. അതേപോലെ തന്നെ ഈ ലൈന് ഇങ്ങനെ വരയ്ക്കുക. എന്ത് ചെയ്യണം, ഇവിടുന്ന് ഇങ്ങനെ വരച്ച് കൊടുക്കണം. അപ്പോൾ രണ്ട് കാലുകളായി അല്ലേ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിന് വാല് വരച്ച് കൊടുക്കണം. വേണ്ടേ, മങ്കിക്ക് വാല് വരച്ച് കൊടുക്കണം. ഈ വാല് വരയ്ക്കാൻ ഞാൻ ഇവിടെ നിന്നാണ് വരയ്ക്കുന്നത്. ഇങ്ങനെ ലൈൻ വരച്ചു. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഈ കാലിൻ്റെ മുകളിലൂടെ വരയ്ക്കരുത് കേട്ടോ. മുകളിലൂടെ വരയ്ക്കാതെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ വരെ വരച്ചു. പിന്നെ ഇതിനും തന്നെ പോലെ തന്നെ ഒരു ചെറിയൊരു ഔട്ട്ലൈൻ ഇങ്ങനെ വരച്ചു കൊണ്ടുവരും. ഇങ്ങനെ വരച്ചിട്ട് ഓക്കെ, ഇതിൻ്റെ എൻ്റെ ഭാഗത്ത് ഇങ്ങനെ കൊടുക്കാം. നമ്മുടെ മങ്കി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മങ്കി നിൽക്കുന്ന സ്ഥലവും കാര്യങ്ങളും വരയ്ക്കാൻ നമുക്കിവിടെ കുറച്ച് പുല്ലുകളൊക്കെ വരച്ച് കൊടുക്കാം. മങ്കി എവിടെ ഉണ്ടാവുക, കാട്ടിലല്ലേ ഉണ്ടാവുക. അപ്പം മങ്കി വരയ്ക്കാൻ മുമ്പ് കുറച്ച് പുല്ലുകളൊക്കെ ഇങ്ങനെ വരയ്ക്കാം.
അപ്പോൾ നമ്മൾ മങ്കി വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന് കളർ ചെയ്യാം. എങ്ങനെ കളർ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബ്രൗൺ കളറാണ്. കണ്ടില്ലേ, നന്നായിട്ട് ഷാർപ്പ് ചെയ്തിട്ടുള്ള ബ്രൗൺ കളർ എടുക്കാം. എന്നിട്ട് നമുക്ക് മങ്കിക്ക് കളർ കൊടുക്കാം.
കയ്യിൻ്റെ കുറച്ച് പാർട്ടും കൂടി ജസ്റ്റ് കൂടുതലൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒരു ലൈറ്റ് ബ്ലൂ അവിടെ ഇങ്ങനെ ജസ്റ്റ് കൊടുത്താൽ മതി. കൂടുതലായിട്ട് ഡാർക്ക് ബ്ലൂ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരു ഷെയ്ഡിങ്ങിന് വേണ്ടിയിട്ട് മാത്രം.